എല്ലാവർക്കും മലയാളം വായനാമുറിയിലേക്ക് സ്വാഗതം ഇന്ന് ഭൂമിയുടെ അവകാശികൾ നാലാം ഭാഗമാണ് വായിക്കാൻ പോകുന്നത് അത്രയ്ക്ക് ചെറുതാവാൻ വയ്യ എന്നാലേ അങ്ങ് വലുതായിക്കോ വലിയ മുട്ടൻ ഭാര്യയെ എറിവിച്ചു അന്ന് രാത്രി ഒരു സംഭവമുണ്ടായി ചിരിപ്പിടിയോളം ഭയങ്കരം വീട് കയറി ആക്രമിക്കുന്ന മട്ടാണ് ജീവനും സ്വത്തിനും രക്ഷയില്ല ഇത് എവിടെ തന്നെയായും രാത്രി ഊണെല്ലാം കഴിഞ്ഞ് സംതൃപ്തിയോടെ കിടന്നു നല്ല ഉഷ്ണകാലം ഫാൻ ഓൺ ചെയ്ത് ഒരു ചെറിയ ഇലക്ട്രിക് വിളക്കിന് പ്രകാശത്തിൽ കിടക്കയിൽ നിന്ന് കിടന്നു വായിക്കുകയായിരുന്നു വികസിച്ചു കൊണ്ട് വികസിച്ചു കൊണ്ടിരിക്കുന്ന മഹാമഹാപ്രപഞ്ചങ്ങൾ വായിച്ചു കൊണ്ട് കിടക്കുമ്പോൾ അനേകം പൂച്ചികൾ വണ്ട് പാറ്റ ചീവീട് മിന്നാമിനുങ്ങ് എല്ലാവരും ഈ വീട്ടിൽ താമസിക്കുന്നവരാണോ ദൈവം തമ്പുരാനെ ജനാല വഴി കടന്നതായിരിക്കും ഇഷ്ടംപോലെ കൊതുകുകളുമുണ്ട് മൂട്ട സ്ഥിരമായുണ്ട് ഒരു കൊതുക് കൈത്തണ്ടയിൽ വന്നിരുന്നു കുത്തി ചോര കുടിക്കുന്നു കുടിക്കട്ടെ മനുഷ്യരെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ജന്തുക്കളുടെയും ചോര കുടിച്ച് ജീവിക്കാനായി ദൈവം തമ്പുരാൻ കൊതുകുകളെയും സൃഷ്ടിച്ചു മൂട്ടകളെയും നിർബാധം കുടിക്കട്ടെ ഒരു ലേശം വേദനയോ അസുഖമോ ഒക്കെ ഉണ്ട് അടിച്ചുകൊല്ലാനുള്ള വ്യഗ്രത കൊല്ലണ്ട തൃപ്തിയാവോളം കുടിക്കട്ടെ മരിച്ചു പോകുന്ന മനുഷ്യനാണല്ലോ പുരാതനമായ ഈ വീട് ഇതാരുണ്ടാക്കി ഇവിടെ എത്ര സ്ത്രീ പുരുഷന്മാർ മരിച്ചിട്ടുണ്ട് നോക്കുമ്പോൾ ഭാര്യയും മക്കളും മറ്റും വിയർത്ത് കുളിക്കുന്നു അവർക്ക് ലേശം കാറ്റ് കൊടുക്കണം ചോര കുടിച്ച് വീർത്ത് കൊതുക് ചെമ്മപ്പനായി പടന്നുപോയി കടിച്ച ഭാഗത്ത് ലേശം ചൊറിച്ചിൽ കിടക്കുന്നത് കിടക്കുന്നത് ഉയർന്ന തിണ്ണയിലാണ് നടവാതിൽക്കൽ നാലഞ്ചടി വീതിയിൽ താഴ്ന്ന സ്ഥലം അപ്പുറത്തും ഇപ്പുറത്തും ഭിത്തികളോട് ചേർന്ന ഉയർന്ന തിണ്ണ ഈ തിണ്ണകൾ ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി പണ്ട് ആരോ നിർമ്മിച്ചതാണ് പ്രാർത്ഥന പ്രപഞ്ചങ്ങളുടെ സൃഷ്ടാവിയെ രക്ഷിക്കണേ ഭാര്യയ്ക്കും മക്കൾക്കും മറ്റും ലേശം തണുത്ത കാറ്റ് കൊടുക്കണം താഴെ ഒരു കയറ്റുപായ ഇട്ടിട്ടുണ്ട് അത് കുടഞ്ഞിട്ടും വളരെ കാലമായി ആ കയറ്റുപായയിലേക്ക് കിടക്കയിട്ടു വിളക്ക് അരികിൽ വെച്ചു ഫാൻ നീക്കി വെച്ചു എല്ലാവർക്കും കാറ്റ് കിട്ടുന്നുണ്ട് ഫാൻ കടങ്ങുന്ന ശബ്ദം മാത്രമേ ഉള്ളൂ കോഴികളെ പിടിക്കാൻ കുറുക്കന്മാർ വരുന്നുണ്ടോ മരപ്പട്ടി എന്ന പനമരുവും വരും നായ കുരയ്ക്കുന്നില്ല കുറേ സമയം ശ്രദ്ധിച്ചു ഒന്നുമില്ല വെളിയിൽ ഇരുളാണല്ലോ പരിപൂർണ നിശബ്ദത മനുഷ്യൻ മനുഷ്യർ ഉറങ്ങുന്നു ദൈവം തമ്പുരാനെ ഒരു ചെറിയ ചെറിയ മരണമാണല്ലോ ഉറക്കം എത്രയോ മരണങ്ങൾ ജീവിതം തിന്നും കുടിച്ചും രമിച്ചും വഴക്കിട്ടും അങ്ങനെ അനന്തമായി പോകുന്നു മനസ്സ് ചുമ്മാ വേറും ചുമ്മാ ദൂരെ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ എത്തി കുണ്ടും കുഴികളും കുന്നുകളും പാഴ്സ്ഥലങ്ങൾ വൃക്ഷങ്ങളില്ല പക്ഷി മൃഗാദികളില്ല നിശബ്ദത നിറഞ്ഞ മഹാശൂന്യത എങ്ങും കറുത്ത ആകാശം മിന്നിത്തെളിയുന്ന നക്ഷത്ര കോടികൾ ചന്ദ്രകോളത്തെ ദൈവം തമ്പുരൻ എന്തിനു സൃഷ്ടിച്ചു അല്ലെങ്കിൽ ഈ പ്രപഞ്ചങ്ങളെ തന്നെ എന്തിന് പെട്ടെന്ന് ഒരു ഈച്ച പുസ്തകത്തിൻ്റെ താളിൽ വന്നിരുന്നു കടുകുമണി നീലച്ചിഴുകൾ എത്ര സുന്ദരമായി സൃഷ്ടിച്ചിരിക്കുന്നു ദൈവം തമ്പുരാൻ്റെ സൃഷ്ടികളായ സൃഷ്ടികൾ ഓരോന്നും പരിപൂർണ കലാസൃഷ്ടികളാണ് ഫാൻ മനുഷ്യൻ്റെ ഒരു കലാസൃഷ്ടി വലിയ അനുഗ്രഹമാണെന്ന് പറയാം ഇലക്ട്രിക് വിളക്കുകളും അതുപോലെ തന്നെ റേഡിയോയും ഉച്ചഭാഷണിയും രണ്ടും പലപ്പോഴും ഒരനുഗ്രഹമല്ല ടെലിവിഷനോ മനുഷ്യ സൃഷ്ടിയാണല്ലോ ഗുണവും ദോഷവും എന്തൊരു നിശബ്ദത കുടുക്കന്മാരുടെ കേൾക്കുന്നില്ല നിശബ്ദതയിൽ സംഗീതമുണ്ട് വിളക്കണച്ചു ആദിമമായ ഇരുട്ട് ക്രമേണ ഉറങ്ങി പെട്ടെന്നൊരു വേദന സൂചി തീയിൽ പഴുപ്പിച്ചു കുത്തിയേ പോലെ കൈത്തണ്ടിയിൽ മാംസളമായ ഭാഗത്ത് തൊലിയുരഞ്ഞ പച്ച മാംസത്തിൽ തണുത്ത കൊള്ളുന്നത് പോലെ പുകച്ചിൽ നീറ്റൽ കണ്ണുകൾ തുറന്നു ഇരുട്ടിൽ തപ്പിൽ ലൈറ്റിട്ട് ഭാര്യയെ വിളിച്ചു ഭാര്യ ഉണർന്നു കൈത്തണ്ടയിൽ എന്തോ വേദന പോലെ ഭാര്യ നോക്കി എന്തോ കുത്തിയതാണ് സൂചി കയറിയ മാതിരി ചുവന്ന രണ്ട് പാടുകളുമുണ്ട് എണ്ണീറ്റെ എണ്ണീറ്റ് ഭാര്യ തലയണയും കിഴക്കേയും പൊക്കി നോക്കി കയറ്റുപായയുടെ തുമ്പും ദൈവമേ ഒരു വലിയ പഴുതാര വാതിൽ തുറന്ന് അതിനെ പുറത്തു കളഞ്ഞു ഭാര്യ ഒന്നും പറയാതെ ഒരു ഷൂസ് എടുത്ത് പഴുതാരയുടെ തല നിർദ്ദയം അരച്ചു അത് കിടന്ന് കുളയുന്നു ഷൂസ് കൊണ്ട് സമൂലം അടിച്ച് ചതച്ച് അരച്ചു എന്നിട്ട് പുറത്തെ ലൈറ്റിട്ട് വാതിൽ തുറന്നു പഴുതാരയുടെ ശവം ഒരു കടലാസിൽ ചിക്കിയിട്ട് പുറത്ത് കളഞ്ഞു എന്നിട്ടു പറഞ്ഞു വിഷമമുണ്ട് കടുകടുത്ത് നീറും ഒരു മരുന്ന് ചെയ്യാം ഒരു ദിവ്യം പറഞ്ഞു തന്നിട്ടുണ്ട് പാമ്പ് പഴുതാര തേൽ എന്നിവയുടെ വിഷത്തിന് ആടലോടകം ചെറുതിൻ്റെയോ വലുതിൻ്റെയോ രണ്ടിലയും കൂമ്പുമായി തളിര് മൂന്നെണ്ണം നുള്ളിയെടുത്ത് ഇലകൾ വിടർത്തി ഓരോ കല്ല് ഉപ്പ് വെച്ച് ചവച്ചിറക്കണം വരൂ നമുക്ക് പോയി നുള്ളിയെടുക്കാം ടോർച്ച് എടുത്തോ ഇന്നത്തെ ഭാഗം അവസാനിക്കുകയാണ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക തൊട്ടടുത്തുള്ള ബെൽബട്ടൺ കൂടെ അമർത്താൻ മറക്കരുത്